സുരപൂജിതയേ സർവലോക പരിപാലകേ ഭാഗ്യദേശ പുനരേമതയേ നാരിലോക കുലനായികേ ഹൈമവതി സമപൂജിതയേ സകല ചരാചര രക്ഷകയേ. കാവേരിയോളങ്ങളേറ്റുപാടും കനലെരിയും കഥ കേൾക്കുകേണം. കോവലൻ കണ്ണകി കാവ്യമിത് ഇളങ്കോവടി പാടും കാവ്യമിത്. കാവേരി പൂമ്പുരി ദേശമതിൽ മാനായിക്കൻ തന്നെ പൂമകളായി മാനിനിയായൊരു ദേവതയായി മാലോകർ വാഴ്ത്തവൾ കണ്ണകി. മാജാതുവാൻ മകൻ കോവലനെ മംഗല്യം ചെയ്യുന്ന വേള ഇത്. ചിത്രവതി പുത്രി മാധവി തന്നെ നൃത്തസഭാതലം സജ്ജമായി. മായിക നാട്യത്തിൽ മോഹവിവശനായി സർവം ത്യജിച്ചിനാൽ കോവലനും. ജലതിയിലാണ്ടൊരു തൻ പ്രിയനായവൾ കാത്തിരുന്നു. ഇരവും പകലും ഇണചേരും വരെ ഹിമവെട്ടാത്തവൾ കാത്തിരുന്നു. തന്നെ തെറ്റുകൾ അറിഞ്ഞുര കോവലൻ നേരെ തിരിച്ചിനാൾ തൻ ഗൃഹത്തിൽ. പാവങ്ങൾ ചൊല്ലിക്കരഞ്ഞവൻ നേരം കാമിനി കണ്ണകി തന്റെ മുന്നിൽ. വീണ്ടെടുക്കേണമ സൽപേര് സമ്പത്ത് ഓ വഴിയാരാഞ്ഞു കോവലനും. മാണിക്യബന്ധിതമായൊരു കാലട മാറ്റിടും നമ്മുടെ കഷ്ടമെല്ലാം. കാവേരി പട്ടണം വിട്ടു നമുക്കിന്ന് മാമധുരാപുരി ചെന്നിടേണം. മീനാക്ഷി ദേവി മധുരാപുരി നായകി കാത്തിടും നമ്മെ മരങ്ങളാലേ. തള കൈമാറ്റം ചെയ്യുമാ നേരത്ത് തസ്കരൻ എന്നുള്ള മുദ്ര ചാർത്തി വാദപ്രതിവാദം ഏതുമില്ലാതെ രാജന്റെ കൽപ്പന നടപ്പിലാക്കി. മൂർച്ചയുള്ള ആയുധം കൊണ്ടൊന്നു ഛേദിച്ചു പാവമാം കോവലൻ കണ്ഠമപ്പോൾ. കാട്ടുതീയായി പടർന്നൊരാ വാർത്തയും കേട്ടുടൻ സ്തബ്ധയായി കണ്ണകയും. ആയിരമായി നുറുങ്ങി ഹൃദയവും മാളിപ്പടർന്നിനാൽ കോപാഗ്നിയും. കെട്ടഴിച്ചീടിനാൽ കേശാതിഭാരവും പൊട്ടിച്ചിതറിയാ കങ്കണങ്ങൾ. ആട്ടഹാസം കൊണ്ട് നേരെ കുതിച്ചവൾ ചെന്നുടൻ പാണ്ഡ്യന്റെ മന്ദിരത്തിൽ. ധർമ്മനീതി പടരാത്ത പാണ്ഡ്യപുരിക്ക് നാഥ, ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. അങ്ങയുടെ പത്നിയുടെ നഷ്ടപ്പെട്ട ചിലമ്പിനുള്ളിലെ തരികൾ എന്താണ്? തീർച്ചയായും അത് മുത്തുകളാണ്. എങ്കിൽ കാണുക, എന്റെ പൊൻചിലമ്പിനുള്ളിലെ തരികൾ മാണിക്യക്കല്ലുകളാണ്. പതിവ്രതകളാൽ അലങ്കൃതമായ കാവേരി പൂപ്പട്ടണത്തിലാണ് ഞാൻ ജനിച്ചത്. ആ നഗരത്തിൽ പിറന്ന ഒരു സ്ത്രീരത്നമാണ് ഞാനെങ്കിൽ എന്റെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ ഈ മധുര നഗരം ചുട്ടു ചാമ്പലാകട്ടെ. നീതിന്യായ വ്യവസ്ഥകൾ നടപ്പിലാക്കപ്പെടേണ്ടവയല്ലെങ്കിൽ അവ നിരർത്ഥകങ്ങളല്ലേ? ഇതിഹാസങ്ങളിലും മഹാകാവ്യങ്ങളിലും
പിറവികൊണ്ട വ്യക്തിപ്രഭാവമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ സ്ത്രീ ചൂഷണങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതാണ്. പിന്തുടരാതിരിക്കട്ടെ ശാപങ്ങളും ശപഥങ്ങളും. നന്ദി.